Krishna Krishna Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare Hare Rama Rama Hare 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 Shri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Srivasadi Hari Bhaktavan Hare Krishna Krishna Hare Hare Rama Rama Hare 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 Krishna Krishna Hare Hare Rama Krishna Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya. Narayanam Namaskrityam Naram Chaiva Narottamam Devim Saraswatim Vyasam Tado Jayamudriyet Nashtaprayeshu Bhadreshu Nityam Bhagavata Sevaya. Bhagavate Uttama Sloke Bhakti Bhavjanashtagi Mugam Karodi Vacharam Pangum Langaya Degiri Vyakripatamaham Vande Paramanandamatavam Sri Guru Dinadarinam Sri Chaitanyamishram Vajnanatimidandasya Jnananjalasalagaya Chashurminidam Yena Tasmai Sri Guruve Namah Sri Chaitanyam Manobishtam Sthapitam Yena Bhutale Swayam Rupakadamahyam Tada Disabandhigam Vandeham Sri Guru Sri Yudhapadakamalam Sri Gurum Vaishnavamsha Sri Rupam Sagrajadam Sahana Regunadhanidam Tam Sajivam Sadevam Savadudam Parijana Saidam Krishna Chaitanya Devam Sri Radha Krishna Padan Sarana Lalita Sri Vishaganim Tamcha He Krishna Karuna Sindhu Dinabendo Jadepade Gopesha Gopika Kanda Radha Kanta Namastude Tapta Kanchana Gaurangi Radhe Vrindavaneshwari Vrishabhanu Sudhe Devi Pranama Mihari Priye Vancha Kalpada Rubecha Kuba Sindibhye Becha Padinam Pavanebhyo Vaishnavebhyo Namo Nama Namo Vishnu Padaya Krishna Preshtaya Bhutale Srimade Bhakti Vedanta Saminidhi Namini Namaste Saraswateve Gavirvani Prajarine Nirvishesha Sunyavadi Pasyatya Desadarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Prabhupada ki jai Gurudev ki jai Anand Gauri Vaishnava Bhaktar ki jai Hare Krishna 17ാമത്തെ ചാപ്റ്റർ തുടങ്ങുന്നത് ആശ്രോത്മതമായ പ്രേമം. അതായത് ഏറ്റവും ടോപ്പ്. അത് വേറെ രീതി പറഞ്ഞ പ്രേമഭക്തിയിലേക്ക് എത്താം, പരിപൂർണമായിട്ടുള്ള ആ പ്രേമഭക്തി. അതാണ് ഹർഷോത്മതമായ പ്രേമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഹർഷോത്മതമായ പ്രേമം ക്രമീകൃതമായ ഭക്തിയുത സേവനം നടത്തുന്നതിലൂടെ ഒരാൾ ഭൗതിക ഗുണം സത്ത് രജസ് തമസിന് അതീന്ദ്രിയമായ ഘട്ടത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. ആ അവസരത്തിൽ അയാൾ ഹൃദയം സൂര്യകോടി പ്രഭമായിരിക്കും. അപ്പൊ എന്താണ്, നമ്മൾ എപ്പോഴും അതാണ്, ചില നിയമങ്ങൾക്കനുസരിച്ചാണ് നമുക്കറിയാം നമ്മൾ ഭക്തി നടത്തേണ്ടത്. നമ്മുടെ ഇഷ്ടത്തിനല്ല നമ്മൾ ഭക്തി നടത്തുക, അല്ലേ?
അപ്പൊ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ ചില നിയമങ്ങൾ, ആ നിയമങ്ങൾ പരിപാലിച്ച് അതേ രീതിയിൽ നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ കറക്റ്റ്, അത് നമ്മളെപ്പോഴും പറഞ്ഞത് ഗുരുനാഥന്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ അതീന്ദ്രിയ ഘട്ടത്തിലേക്ക് ഉയരും. അതായത് ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഉയരും. ആ അവസരത്തിൽ അയാളുടെ ഹൃദയം സൂര്യകോടി പ്രഭമായിരിക്കും. ആ അവസരത്തിലാണ് ആ വ്യക്തിയുടെ ഹൃദയം സൂര്യകോടി പ്രഭമായിരിക്കും എന്ന് പറയുന്നത്. അങ്ങനെ അപ്പൊ അലോകങ്ങൾക്കെല്ലാം ഉപരിയാണ് സൂര്യന്റെ നില. നമുക്കറിയാം, ജനറൽ ആയിട്ട് പറയുമ്പോൾ സൂര്യനാണ് ഏറ്റവും പ്രകാശമാനമായിട്ടുള്ളത് അല്ലെ. അതിനാൽ ഏതെങ്കിലും തരത്തിലുള്ള മേഘത്തിന് അതിനെ മൂടാൻ സാധിക്കില്ല. അതേപോലെ ഭക്തൻ സൂര്യന് തുല്യം പവിത്രീകരിക്കപ്പെടുമ്പോൾ അയാളുടെ ഹൃദയത്തിൽ നിന്ന് ഹർഷോത്മകമായ പ്രേമത്തിന്റെ പ്രസരണം ഉണ്ടാകും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അത് ഇത്രേ ഉള്ളൂ. നമ്മള് എന്താ പറയുന്നത്, ഈ ഭൗതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താണ് അടുത്ത ഘട്ടമായ ഭഗവത് പ്രേമം, പരിപൂർണ പ്രേമം, ഹർഷോത്മകമായ പ്രേമം ഉണ്ടാവും. അപ്പൊ ആ അവസ്ഥയാണ് പറയുന്നത്. അതിന് ഹർഷോത്മകമായ പ്രേമം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്താ അതിന് പറഞ്ഞത്, അങ്ങനെ ഭക്തൻ സൂര്യന് തുല്യം പവിത്രീകരിക്കപ്പെടുമ്പോൾ, ഇപ്പൊ സൂര്യന് തുല്യം പവിത്രീകരിക്കപ്പെട്ടാലോ എന്ത് സംഭവിക്കുള്ളൂ, അയാളുടെ ഹൃദയത്തിൽ നിന്ന് ഹർഷോത്മകമായ പ്രേമത്തിന്റെ പ്രസരണം ഉണ്ടാവും. ആ സമയത്ത് ഭഗവാൻ അല്ലാതെ വേറൊരു ആശ്രയത്വം ഇല്ല എന്നും എല്ലാതും ഭഗവാനിലെ സമർപ്പിതമാവുന്ന ഒരു അവസ്ഥയിലേക്ക് ആ വ്യക്തി എത്തിയിട്ടുണ്ടാവും. അത് സൂര്യപ്രകാശത്തെക്കാൾ മഹത്തരമായിരിക്കും. അപ്പോൾ മാത്രമാണ് കൃഷ്ണോത്മുഖമായ ആസക്തി പരിപൂർണമാകുന്നത്. അപ്പൊ എന്താണ്, അത് സൂര്യനെ വെച്ച് പറയുമ്പോൾ സൂര്യപ്രകാശത്തിനേക്കാൾ മഹത്തരമാണ്. ആ സമയത്താണ് എന്താണ് ആസക്തി പരിപൂർണമാകുന്നത്. പരിപൂർണ ആസക്തി വെത്തുന്നത് എന്താണ്, നമ്മള് സൂര്യന് സമമായിട്ടുള്ള ഹൃദയം നമ്മൾ എത്തുമ്പോൾ, അല്ലെങ്കിൽ പരിപൂർണമായിട്ട് മുക്തി ലഭിക്കുമ്പോൾ മാത്രമേ നമുക്ക് എന്താണ് ഭഗവാനുള്ള ആസക്തി പരിപൂർണമാകുന്നത്. അപ്പോൾ പരോക്ഷം കൂടാതെ തന്നെ ഭക്തൻ ഹർഷോത്മക പ്രേമത്തോടെ ഭഗവാനെ സേവിക്കാൻ ഉത്സുകനായിത്തീരുന്നു. അപ്പൊ ആ സമയത്ത് പിന്നെ നമുക്ക് എന്താണ് വേറെ ഒരു കാര്യത്തിന്റെയും ആവശ്യമില്ല. അതാണ് നമ്മൾ എപ്പോഴും പറയാറ്. നമ്മൾക്കറിയാം, പല ധർമ്മങ്ങള് നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ടതുണ്ട് അല്ലെ. അതൊക്കെ എന്തിനാണ് ചെയ്യുന്നത്, തീർച്ചയായിട്ടും നമ്മളെ പതുക്കെ പതുക്കെ ഉയർത്തി കൊണ്ടുവരാനാണ്. അങ്ങനെ നമ്മൾ ഉയർന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് ക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ പരിശീലനങ്ങൾ എന്തിനുള്ള വേണ്ടിയാണ്, ശരിക്കും ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. അപ്പൊ സേവനം നമ്മുടെ ഉള്ളിൽ നിന്ന് എന്ന് വന്നോ അറിയാണ്ട് പിന്നെ നമുക്ക് ഈ നിയമങ്ങൾക്ക് അധികം ബാധകമല്ല എന്ന് പറയുന്നത്. ഈ ഘട്ടത്തിൽ ഭക്തൻ ഉത്തമാധികാരിയുടെ, അതായത് സമ്പൂർണ്ണ ഭക്തിയുടെ വിധാനത്തിലെത്തുന്നു. ഈ ഘട്ടത്തിലാണ് ആ ഭക്തൻ ഉത്തമാധികാരി എന്ന് പറഞ്ഞത്. ഈ ഘട്ടത്തെയാണ് എല്ലാത്തിനും മാറി ഭഗവത് സേവനം നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് വരാൻ തുടങ്ങും. അതാണ് പറയുന്നത്. ഈ ഭക്തന് ഭൗതിക പ്രീതി വാത്സല്യത്തിൽ വിക്ഷോഭങ്ങളോ ഒന്നുമില്ല. രാധായുടെയും കൃഷ്ണനെയും സേവിക്കുന്നതിൽ കവിഞ്ഞ് മറ്റൊരു താല്പര്യവും അയാൾക്കില്ല. അപ്പൊ ആ വ്യക്തിക്ക് പിന്നെ ഭഗവാനെയും അതേപോലെ തന്നെ രാധയെ സേവിക്കുക എന്നതിനല്ലാതെ കഴിഞ്ഞ് മറ്റൊരു താല്പര്യവും അയാൾക്ക് ഉണ്ടാവില്ല എന്ന് പറയുന്നത്. അതാണ് അയ ലെവൽ, അതായത് ഹർഷോത്മകമായ പ്രേമം എന്ന് പറയുന്നത് എന്താണ്, അതിൽ പിന്നെ സ്പെഷ്യൽ ആയിട്ടൊരു കാര്യത്തിന്റെ ആവശ്യമില്ല. കാരണം നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ അതുമാത്രം ജീവിതം എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടാവും. നിയാമക തത്വങ്ങളിലൂടെയുള്ള ഭക്തി സേവനത്തിന്റെ കീഴിൽ രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന് പ്രവർത്തനപരം, ഒന്ന് കാര്യക്ഷമം. കാര്യക്ഷമം എന്ന അംശത്തിന് ഭാവം അഥവാ ഹർഷോത്മതം എന്ന് പറയുന്നു. ഭഗവാന്റെ നേരെയുള്ള വിശുദ്ധ പ്രേമത്തിന്റെ ആദ്യ ലക്ഷണമാണ് ഹർഷോത്മാദം എന്ന് തന്ത്രശാസ്ത്രത്തിൽ പറയുന്നു. അപ്പൊ ഇതിൽ രണ്ടായിട്ടും തിരിച്ചിട്ടുണ്ട്. നമ്മൾ ഭക്തിയുദ്ധ സേവനത്തെ നിയമക തത്വങ്ങൾ ഭക്തിയുദ്ധ സേവനത്തിന്റെ കീഴിൽ രണ്ട് വിഭാഗങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. ഒന്ന് പ്രവർത്തനപരവും ഒന്ന് കാര്യക്ഷമം എന്ന് പറഞ്ഞു. അപ്പൊ കാര്യക്ഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഹർഷോത്മാദം എന്ന് പറയും. ഭഗവാൻ നേരെയുള്ള വിശുദ്ധ പ്രേമത്തിന്റെ ആദ്യത്തെ ലക്ഷണമാണ് ഹർഷോത്മാദം എന്ന്. വിശുദ്ധ പ്രേമം ആ അവസ്ഥയിലേക്ക് നമ്മൾ ചൈതന്യ മഹാപ്രഭുവിന്റെ കഥകളൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാം, ആ പ്രേമത്തിലെ ഹർഷോത്മാദത്തിൽ വരുമ്പോഴേ ചൈതന്യ മഹാപ്രഭു താഴ്ത്തു വീഴുന്നതും അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ പ്രത്യേക രീതിയിലുള്ള ശരീരത്തിലെ പ്രത്യേകതയൊക്കെ കാണാം. അതാണ് ആ അവസ്ഥ. പരിശുദ്ധ പ്രേമത്തിൽ എത്തുമ്പോഴാണ് അതിന്റെ ലക്ഷണമാണ് ഹർഷോത്മാദം എന്ന് പറയുന്നത്. അത് തന്ത്രശാസ്ത്രത്തിൽ പറയുന്നു. ആ ഘട്ടത്തിൽ കരയുകയും വിറകൊള്ളുകയും ചെയ്യും അത്രേ. എപ്പോഴും ഈ ലക്ഷണം പ്രകടമാകണമെന്നില്ല, കൂടെ ഉണ്ടാകാം. അപ്പൊ അങ്ങനത്തെ ഒരു ഘട്ടങ്ങളിൽ എത്തുമ്പോൾ നമ്മൾ എന്താണ് കരയുകയും വിറകൊള്ളുകയും ചെയ്യും അത്രേ
എപ്പോഴും ഈ ലക്ഷണങ്ങൾ പ്രകടമാകണമെന്നുമില്ല, കൂടെ കൂടെ ഉണ്ടാകാം. അതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിത ചരിത്രം നോക്കുമ്പോൾ ഇങ്ങനെ പല പല അവസ്ഥകളും. ഒരു പ്രാവശ്യം പുരി ജഗന്നാഥിൽ വന്നിട്ട് ഇതുപോലെ തന്നെ താഴത്ത് വീണിട്ട് പിന്നെ എല്ലാവരും കൊണ്ടുപോകുന്നതും അങ്ങനെ അതിന്റെ കഥകളുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ വീണ്ടും കണ്ണു തുറക്കണതൊക്കെ ഉണ്ട്. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ ബേസിക് ആയിട്ട് ഇത്രയേ ഉള്ളൂ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലെവലിൽ എത്തുന്നതാണ് ഹർഷോന്മാദം എന്ന് പറയുന്നത്. കാരണം എന്താണ്, നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ശരീരം വിറയ്ക്കുകയും കരയുകയും, കാരണം അത് മാത്രമാവും നമ്മളെ മനസ്സിലും ശരീരത്തിലടക്കം ആ വ്യത്യാസങ്ങൾ നമ്മളിൽ ഉണ്ടാവും. അതാണ് ഹർഷോന്മാദം എന്ന് പറയുന്നത്. അത് പരിപൂർണ അവസ്ഥ. ദുർവാസാവ് അംബരീഷനെ കഷ്ടപ്പെടുത്തിയപ്പോൾ അംബരീഷൻ കൃഷ്ണന്റെ പാദകമലങ്ങളെ ദാനിച്ചു. ആ അവസരത്തിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ചില മാറ്റങ്ങൾ അനുഭവപ്പെട്ടു. കണ്ണീർ ധാരതിരായി ഒഴുകുന്ന ഈ ലക്ഷണങ്ങളെ ഹർഷോന്മാദത്തിന്റെ പ്രവർത്തനങ്ങളാണ്. അപ്പൊ പരിപൂർണ ഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ശരീരത്തിൽ തന്നെ ചില വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ അംബരീഷ് മഹാരാജാവിന്റെ കഥയും ഇതേപോലെ തന്നെ പറയുന്നതാണ്. ഭഗവാന്റെ ദുർവാസാവ് അംബരീഷ മഹാരാജനെ വിഷമപ്പെടുത്തുന്നുണ്ട് അല്ലെ. അപ്പൊ ആ സമയത്ത് എന്താണ്, ഭഗവാന്റെ പാദകമലങ്ങളെ ദാനിച്ച് ഭഗവാൻ അതാണ് പറഞ്ഞത്. അതിന്റെ പോയിന്റ് എന്ന് പറയുന്നത് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ പറയുന്നുണ്ട്, നീ എന്നെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, നീ എന്നെ ഇത് ചെയ്യുകയാണെങ്കിൽ, ധ്യാനിക്കുകയാണെങ്കിൽ, സേവിക്കുകയാണെങ്കിൽ നിനക്ക് ഉള്ളത് ഞാൻ നിലനിർത്തി തരാം എന്ന് പറഞ്ഞു തരുന്നുണ്ട് അല്ലെ. അപ്പൊ അത് തന്നെയാണ്, അത് ഭൗതികമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം എന്താണ്, ശാപം കൊടുക്കാൻ പോയായിരുന്നു ദുർവാസാവ്. അപ്പൊ എന്താ ചെയ്തത്, അത് ഭഗവാനല്ല ചെയ്യുന്നത്. അതും രസമാണ്. കാരണം എന്താ അറിയാം, സുദർശന ചക്രം ഭഗവാൻ അറിയാതെ തന്നെ സുദർശന ചക്രം ഭഗവാനിൽ നിന്ന് പോവാണ് ചെയ്യുന്നത്. കാരണം നമുക്കറിയാം അതും ഒരു ദേവതകളാണ് അല്ലെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ദേവത സങ്കല്പങ്ങൾ തന്നെയാണ്. അപ്പൊ ഭഗവാൻ പറയേണ്ട ആവശ്യമില്ല അങ്ങനത്തെ തെറ്റുകയാ എന്ന് ഭക്തന്മാരെ ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ ഭഗവാന്റെ തന്നെ അംശങ്ങൾ അതിന് എതിരെ തന്നെത്താനെ വർക്ക് ചെയ്തോളും. അതാണ് അതിൽ പറയുന്നത്. അപ്പൊ ആ സമയത്ത് ഏത് ഭഗവാനെ പ്രാർത്ഥിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ചില മാറ്റങ്ങൾ അനുഭവപ്പെട്ടു. കണ്ണീർ ധാരധാരയെ ഒഴുകുകയും ഈ ലക്ഷണങ്ങളെല്ലാം ഹർഷോന്മാദത്തിന്റെ പ്രവർത്തനങ്ങളാണ്. ശരീരം വിറകൊള്ളുക, കണ്ണീർ പൊഴുക എന്നിവയിലൂടെ അവർ ദൃശ്യമാണ്. ഹർഷോന്മാദത്തിന്റെ ബഹിർപ്രകടനത്തിന് ശേഷം അവർ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. ഹർഷോന്മാദത്തിന്റെ നൈരന്തര്യത്തിനാണ് സമാധി എന്ന് പറയുന്നത്. ഗുണാനുഭവത്തിന്റെ ഈ ഘട്ടം പിൻകാലത്ത് കൃഷ്ണനുമായുള്ള പ്രേമപരമായ ഇടപാടുകൾക്ക് കാരണമായി ഭവിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരേ ലെവലിലാണ് പറഞ്ഞു തരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഹർഷോന്മാദം ഉണ്ടാവുമ്പോൾ ശരീരം വിറക്കുകയും കണ്ണീർ പൊഴിക്കുകയും ചെയ്യും. അത് ഭഗവാനായിട്ട് അത്രയും പ്രേമബന്ധത്തിന്റെ പരമകാഷ്ഠി എന്ന് പറയില്ലേ, ആ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അത് തന്നെ ഒരു അന്ത്യം, അത് തന്നെ പരിപൂർണ അവസ്ഥയിലേക്ക്, ഹർഷോന്മാദം തന്നെ പരിപൂർണ അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ അതിനെ സമാധി എന്ന് പറഞ്ഞത്. അപ്പൊ ഈ ഗുണാനുഭോഗത്തിന്റെ ഈ ഘട്ടത്തിൽ പിൻകാലത്തെ കൃഷ്ണനുമായുള്ള പ്രേമപരമായ ഇടപാടുകൾക്ക് കാരണമാണ്. അപ്പൊ അതോടുകൂടി എന്താണ്, നമ്മൾ ഭഗവാനായിട്ട് ഒരു കണക്ഷൻ കിട്ടിക്കഴിഞ്ഞു നമ്മള്. അതാണ് പിൻകാലത്തുള്ള പ്രേമപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇടപാടുകൾക്ക് കാരണമായി ഭവിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആ കണക്ഷൻ കിട്ടി. നമ്മൾ പല പ്രാവശ്യം ഭഗവാനെ നേരിട്ട് കാണുന്നത് പോലെ തന്നെയായി മാറുന്നു ഹർഷോന്മാദ ലെവലിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാല്. ഭക്തിയുദ്ധ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ച് ഹർഷോന്മദനായ പ്രേമത്തിന്റെ ഘട്ടത്തിൽ എത്തിയ ഒരു ഉദാഹരണമാണ് ശ്രീമദ് ഭാഗവത്തിൽ വ്യാസദേവനോട് പറയുന്ന നാരദന്റെ ജീവിതകഥ. തന്റെ പൂർവ്വജന്മവും താൻ എങ്ങനെ ഹർഷോന്മദമായ പ്രേമത്തിൽ ഘട്ടത്തിൽ എന്നും നാരദൻ വിസ്തരിക്കുന്നുണ്ട്. വലിയ ഭക്തന്മാരെ സേവിക്കുന്ന നിരന്തരമായ അദ്ദേഹത്തിന്റെ പ്രവചനങ്ങളും ഗീതങ്ങളും കേൾക്കുന്നതിൽ ഉത്സാഹം കാണിച്ചു. അപ്പൊ ഇതേപോലെ തന്നെ ഇങ്ങനെ അതിനോട് എങ്ങനെയാണ് ഇതിന്റെ ഹർഷോന്മദമായ അവസ്ഥ, പ്രേമ അവസ്ഥ എന്താണ് ഇതിലും പറഞ്ഞു വരുന്നുണ്ടെന്നാ പറയുന്നത്. അതായത് ഭാഗവതത്തിൽ വ്യാസദേവനോട് പറയുന്നു നാരദന്റെ ജീവിതകഥ. അപ്പൊ നമുക്കറിയാം നാരദന്റെ ജീവിതകഥ അല്ലെങ്കിൽ പൂർവ്വജന്മ കഥ നമുക്കറിയാം അല്ലെ. അപ്പൊ ആ സമയത്ത് എന്താണ്, ആ പൂർവ്വജന്മത്തില് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുന്നതിനും അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നാണ് വളരെയധികം ഉത്സാഹം കാണിച്ചിരുന്നു നാരദ മഹർഷി, അല്ലെങ്കിൽ നാരദ മഹർഷി കഴിഞ്ഞ ജന്മത്തിൽ. അങ്ങനെ വരുമ്പോഴാണ് എന്താണ് സംഭവിക്കുന്നത്, ആ ഹർഷോന്മാദ അവസ്ഥയിൽ എത്തുമ്പോ പിന്നെ അടുത്ത ജന്മത്തിൽ നാരദന് എന്താ കിട്ടിയത്, അത് മാത്രമേ ഉള്ളൂ നാരദന്, വേറെ ഒന്നുമില്ല. ആ അവസ്ഥയിലേക്ക് എത്താണ് ചെയ്യുന്നത്. ഭക്തിയുദ്ധ സേവനത്തിന് നിയാമക തത്വങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ച് ഹർഷോന്മദ പ്രേമഘട്ടത്തിന്, അത് വീണ്ടും റിപ്പീറ്റ് ചെയ്തു,
ഓക്കെ, വികസിച്ചു വന്നു. ഹർഷോത്മകമായി പ്രേമം കൃഷ്ണോത്മകമായി വിശുദ്ധ പ്രേമത്തിൽ മുമ്പുണ്ടായതാണ്. ഇതേപ്പറ്റി നാരദൻ ഇങ്ങനെ തുടരുന്നു. ആദ്യം വർഷകാലത്ത് മഹർഷിമാരോടുമായുള്ള സമ്പർക്കത്തിൽ എന്റെ ദിവസങ്ങൾ കടന്നുപോയി. എന്ന് രാവിലെ അവർ പാടുന്നതും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതും ഞാൻ കേട്ടിരുന്നു. അങ്ങനെ എന്റെ ഹൃദയം പൗത്രീകരിക്കപ്പെട്ടു. തികഞ്ഞ ശ്രദ്ധയോടെ അവ കേട്ടു തുടങ്ങിയപ്പോൾ ഭൗതികമായ അജ്ഞതയും കാമവികാരത്തിന്റെ സ്വാധീനവും അപ്രത്യക്ഷമായി. അതിന്റെ ഫലമായി ഭഗവാന് ഭക്തിയുത സേവനം നടത്തുന്നതിൽ എന്റെ മനസ്സ് ഉറക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ എന്റെ മനസ്സ് ഉറക്കുകയും ചെയ്തു. അപ്പൊ ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാരദ മഹർഷി കഴിഞ്ഞ ജന്മത്തില് ഇതുപോലെ തന്നെ ഭക്തന്മാരെ സേവിച്ചതിൻ്റെ ഉള്ള ഗുണങ്ങള്. അപ്പൊ ഭക്തന്മാർ എന്ത് ചെയ്യണേ, അതേപോലെ തന്നെ ജീവിതം പതുക്കെ പതുക്കെ ചിട്ടപ്പെടുത്തുകയും അങ്ങനെ ഭക്തിയിൽ മനസ്സുറപ്പിക്കുകയും ചെയ്തു എന്ന് പറയുന്നത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ. എങ്ങനെ സജ്ജന സമ്പർക്കം കൊണ്ട് ഹർഷോത്മകമായ പ്രേമം വളർത്തിയെടുക്കാതിന്റെ പ്രയോഗ്യ മാതൃകളാണിത്. അതാണ് നമ്മൾ സാധുസംഘം നമ്മൾ പറയണ. എപ്പോഴും സാധുസംഘത്തിൽ കൂടി നമ്മൾ ഈ ഹർഷോത്മകമായ പ്രേമം, അൾട്ടിമേറ്റ് പരമമായ കാഷ്ട പ്രേമത്തിന്റെ അവിടെ അത് നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ കാലത്തും വൈകിട്ട് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിനെതിരായിട്ടുള്ള ഭക്തന്മാരുടെ സമ്പർക്കവും അനിവാര്യമായി ആണെന്ന് വന്നു. ഇതുവഴി ഹൃദയം ശുദ്ധീകരിക്കാനും കൃഷ്ണാഭിമുഖമായ ഹർഷോത്മക പ്രേമം വളർത്താനും അവസരം ലഭിക്കുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞത് ഇത് മാത്രമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് എന്താണ് ഭക്തന്മാരായിട്ടുള്ള ഒരു സംസർഗം നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കാനും കൃഷ്ണനോട് അഭിമുഖമായിട്ട് എന്താണ് ഹർഷോത്മക പ്രേമം വളർത്തിയെടുക്കാനുള്ള അവസരം നമുക്കുണ്ടാവും. സത്യം പറഞ്ഞാൽ അതാണ് ഇസ്കോണിലെ ക്ഷേത്രങ്ങൾ ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മളെ ക്ഷേത്രങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണെങ്കിൽ നമുക്കറിയാം അവിടെ കാലത്ത് ജപവും പ്രാർത്ഥനയും അതിനോട് അപ്പൊ എല്ലാവരും ചെയ്യുമ്പോൾ നമ്മളും അറിയാതെ പല കാര്യങ്ങളും നമ്മൾ ചെയ്തു പോയിക്കൊണ്ടിരിക്കും. അപ്പൊ അതൊരു ഇതിൻ്റെ ഒരു നിയമം പോലെയാണ്. അപ്പൊ നിയമത്തിൽ വരികയും ആ നിയമത്തിൽ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഭക്തി പ്രകൃതികളൊന്നും തന്നെ ഇല്ലാതെ പെട്ടെന്ന് ഭഗവാൻ കൃഷ്ണനിൽ ഭക്തി വികസിക്കുന്നതായും കണ്ടിട്ടുണ്ട്. ഇതിന് കൃഷ്ണന്റെയോ കൃഷ്ണന്റെ ഭക്തന്റെയോ സവിശേഷ കാരണത്തിന്റെ ബലമാണെന്ന് മനസ്സിലാകും. ഇത്തരത്തിൽ വളരുന്ന അഹേതു ഭക്തിയെ മൂന്നായി തിരിക്കാം. പിന്നെ അത് വളരെ അപൂർവം കിട്ടാവുന്ന ഭാഗ്യമാണ്. ഏതാണ്? ഭക്തി പ്രവൃത്തികൾ ഒന്നും തന്നെ ഇല്ലാതെ പെട്ടെന്ന് ഭഗവാൻ കൃഷ്ണനിൽ ഭക്തി വികസിക്കുന്നതായി കണ്ടിട്ടുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ സാധന ഭക്തി ചെയ്യണമെന്ന് നമ്മൾ പറയുന്നുണ്ട്. ചിലവർക്ക് സാധന ഭക്തി ചെയ്യാതെയും പെട്ടെന്ന് എന്താണ് ഭഗവാനിലുള്ള ഭക്തി വികസിക്കുന്നതായി കണ്ടിട്ടുണ്ട്. അത് ചിലപ്പോ അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ കാരുണ്യമായിരിക്കും, അല്ലെങ്കിൽ കൃഷ്ണ ഭക്തന്റെയോ സവിശേഷ കാരുണ്യത്തിൽ കൃഷ്ണന്റെ ഭക്തന്റെയോ സവിശേഷ കാരുണ്യത്തിൽ നിന്നായിരിക്കാം അത് വന്നിട്ടുണ്ടാവുന്ന അറിയും. അപ്പൊ ഇതിനെ തന്നെ മൂന്നായിട്ട് തരംതിരിക്കാം. അപ്പൊ ആ വ്യക്തി എന്താണ് ശരിക്കും ഭക്തിയുത സേവനങ്ങൾ അല്ലെങ്കിൽ ആ വൈദിക ഭക്തി അതൊന്നും ഭക്തി ചെയ്യുന്നുണ്ടാവില്ല. പെട്ടെന്ന് ഭഗവാനിൽ വളരെയധികം ഭക്തി വരുന്നതായി കാണാം. അപ്പൊ അതിന് പറയുന്നത് അത് ശരിക്കും കിട്ടുന്നത് എങ്ങനെയാണ്? ഒന്നിനും കൃഷ്ണന്റെ ഭക്തന്മാരുടെയോ സവിശേഷ കാരുണ്യത്തിൽ നിന്നാണ് കിട്ടുന്നത്. ആ ഭക്തിയെ മൂന്നായി തരംതിരിക്കാം: നോട്ടത്തിലൂടെ, സംഭാഷണത്തിലൂടെ, അനുഗ്രഹത്തിലൂടെ. ഒരു നോട്ടം കൊണ്ട് ഹർഷോത്മക പ്രേം വളർന്ന സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. ജാങ്കല ദേവാസികൾ കൃഷ്ണനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് പറിക്കാനാവാതെ അന്തം വിട്ടുപോയി. അപ്പൊ അതാണ് നോട്ടത്തിലൂടെ. ഇപ്പൊ ചിലവർക്ക് ചില സ്ഥലത്ത് നമ്മളെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ഥലത്ത് പോകുന്നോടായിരിക്കും, ചില ക്ഷേത്രങ്ങളിൽ പോകുന്നോടായിരിക്കും ഭയങ്കര ഭക്തി വരും. ഇപ്പൊ നമ്മളെ രീതിയിൽ പറഞ്ഞു. അപ്പൊ അതാണ് ഭഗവാന്റെ ഒരു നോട്ടം, അല്ലെങ്കിൽ ഒരു ഭക്തന്റെ ആചാര്യന്മാരായിട്ടുള്ള സംസർഗം വരുന്നതോടുകൂടി നിയമങ്ങളൊന്നും വന്നിട്ടുണ്ടാവില്ല. ഒരു സ്പാർക്ക് കിട്ടുന്ന പോലെയാണ് ശരിക്കും പറഞ്ഞ. ഒരു വൈക്കോലിന്റെ കൂനി ഉണ്ടാവില്ല, അതിൽ തീ പിടിച്ച പോലെ ആയിരിക്കും. ആ തീ കിട്ടാനായിരുന്നു പ്രശ്നം. അത് കിട്ടിക്കഴിഞ്ഞാൽ അത് ആളിക്കത്തും, കന്ന് അല്ലെ വൈക്കോല്. അപ്പൊ അത് പറഞ്ഞ പോലെ തന്നെയാണ്. അതിനൊരു ഉദാഹരണം പറയാണ്. ജങ്കാല ദേവാസികൾ കൃഷ്ണനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് കണ്ണ് പറിക്കാനാവാതെ അന്തം വിട്ടുപോയി. അതാണ് ഒരു നോട്ടത്തോണ്ട് പറയുന്നത്. വെറും സംഭാഷണം കൊണ്ട് മാത്രം ഹർഷോത്മകമായ പ്രേമം വളരുന്നതിനെ കുറിച്ച് നാരദീയ പുരാണം പറയുന്നുണ്ട്. കൃഷ്ണൻ നാരദനോട് പറയുന്നു, ബ്രഹ്മോത്തമ സമയം അതീന്ദ്രിയ പരമാനന്ദം നിറഞ്ഞതും സർവമംഗളവുമായ കൽപ്പറ്റ ഭക്തി സേവനം വളരാൻ ഞാൻ അങ്ങയെ അനുഗ്രഹിക്കുന്നു. അപ്പൊ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നാണ്? ഭഗവാനും നാരദനും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ കലപ്പറ്റ ഭക്തി സേവനം വളരും എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അങ്ങയെ ഞാൻ അനുഗ്രഹിക്കുന്നു എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഹൃദയപൂർവ്വമുള്ള ആശംസയുടെ കഥ സുഖദേവ സംഹിതയിലുണ്ട്. നാരദൻ വ്യാസദേവനോട് പറയുന്നു, ഭഗവാനെ പരമഭക്തനായ ഒരു പുത്രൻ അങ്ങേക്കുണ്ട്.
ഭഗവാന്റെ പരമഭക്തനായ ഒരു ഭക്തൻ അങ്ങേക്കുണ്ട്. ഭക്തി സേവനത്തിന് നിയമാക തത്വങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അനവധി ജന്മങ്ങൾ ഭക്തി സേവനം നടത്തി കൈവരിക്കുന്ന നേട്ടങ്ങളുടെ ലക്ഷണങ്ങൾ കൊണ്ട് അദ്ദേഹം സമ്പന്നനാണെന്നും ഞാൻ കാണുന്നു. ഇത് നമുക്കറിയാവുന്നതാണ്, സുഖദേവ ഗോസ്വാമിയുടെ കഥ അല്ലെ. വ്യക്തി എന്താണ്, ആൾറെഡി മുക്താത്മാവാണ് അല്ലെ. അപ്പൊ അതാണ് പറഞ്ഞത്, ചിലവർക്ക് അതിന്റെ ഭാഗ്യം കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ ചിലവർക്ക് ഭഗവാന്റെ നോട്ടത്തിലൂടെയോ അല്ലെങ്കിൽ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ടോ പെട്ടെന്ന് ലഭിക്കും. അവർക്ക് ചില നിയമങ്ങൾ, അത്രയും കാലം കുറെ നിയമങ്ങൾ നമ്മൾ പഠിക്കേണ്ടതായി നമുക്ക് വരില്ല. നമ്മൾ ചില സ്ഥലത്ത് ഹോണേഴ്സ് ഡിഗ്രി കൊടുക്കും അല്ലെ, അതായത് ജസ്റ്റ് അവര് കോളേജിൽ പോയിട്ടുണ്ടാവില്ല, എന്നിരുന്നാലും റെസ്പെക്ട് അവരെ എഡ്യൂക്കേഷനും അവരെ സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തതിൻ്റെ ഇതായിട്ട് ചില കോളേജുകൾ കൊടുക്കണം എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ എന്താണ്, ആ വ്യക്തികൾക്ക് ചിലപ്പോൾ മുൻജന്മങ്ങളിൽ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും, നമ്മ അറിയില്ല. അപ്പൊ ഈ ജന്മത്തിൽ പ്രത്യേകിച്ച് ചെയ്യണില്ലെങ്കിലും എന്താ സംഭവിക്കുന്നത്, അത് ഭഗവാന്റെ ഒരു നോട്ടത്തിലൂടെ അത് പിന്നെ അതല്ല, അത്രയും പവർഫുൾ ആയിരിക്കും അവര്. അപ്പൊ അതിനനുസരിച്ച് ആ വ്യക്തികളിൽ വളരെയധികം മാറ്റം എടുക്കാനും കഴിയും. അതാണ് വലിയൊരു ഭക്തനെ കണ്ടുമുട്ടിയാൽ തന്നെ നമ്മുടെ ജീവിതം പരിപൂർണതയാകും എന്ന് പറയുന്നതിന്റെ കാരണം. നാരദ മുനിയുടെ കാരുണ്യം. നാരദൻ യുധിഷ്ഠിരനോട് ഭാഗവതം 7-ാം സ്കന്ധം 4:36 പറയുന്ന ഭാഗം കൃഷ്ണോത്മകമായ ഹർഷോത്മക പ്രേമത്തെ പരാമർശിക്കുന്നു. രാജൻ പ്രഹ്ലാദന്റെ സ്വഭാവം വർണ്ണിക്കുക പ്രയാസമാണ്. അദ്ദേഹത്തിന്റെ കൃഷ്ണോത്മക സ്വാഭാവിക ആകർഷണം വളർന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് ഞാൻ എന്ത് തന്നെ പറഞ്ഞാലും അത് പദങ്ങളുടെ ക്രമീകരണം മാത്രമേ ആകുകയുള്ളൂ. യഥാർത്ഥ സ്വഭാവം വർണ്ണിക്കാൻ സാധ്യമല്ല. പ്രഹ്ലാദന്റെ ഹർഷോത്മകമായ പ്രേമം കൃഷ്ണന്റെ കാരുണ്യം മൂലം ഉണ്ടായതാണ് എന്നാണ് നാരദൻ സമ്മതിക്കുന്നു എന്നതാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ ഇതിൽ 7-ാം സ്കന്ധത്തില് ആരോട് പറഞ്ഞാണ്, യുധിഷ്ഠിരനോട് നാരദൻ പറഞ്ഞു കൊടുക്കണം. നമുക്കറിയാം പ്രഹ്ലാദന്റെ സ്വഭാവം അല്ലെ, അത് ശരിക്കും എവിടെയാണ്, ശരിക്കും അങ്ങനത്തെ നാസ്തികരുള്ള കുടുംബത്തിലാണ് പ്രഹ്ലാദൻ ജനിക്കുന്നത്. അപ്പൊ യാതൊരു തരത്തിൽ അങ്ങനെ വരാൻ സാധ്യതയില്ല. അതാണ് പറഞ്ഞത് ഭഗവാന്റെ കാരുണ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചില വ്യക്തികൾക്ക് അത് ലഭിച്ചിരിക്കും എന്നാ പറയുന്നത്. അപ്പൊ അതിന് പിറകിൽ പല കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചില വ്യക്തികൾക്ക്. അപ്പൊ അവർക്ക് വൈദിക നിയമങ്ങൾ നടത്തില്ലല്ലോ, അവർക്ക് അങ്ങനെ വന്നു. അപ്പൊ നമുക്കറിയാം പ്രഹ്ലാദ് മഹാരാജാവ് ഒരിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ആൾറെഡി എന്താണോ പരിപൂർണമായിട്ടുള്ള ഒരു ഭക്തനായിരുന്നു എന്നാ പറയുന്നത്. പ്രഹ്ലാദനുണ്ടായി സ്വാഭാവികമായ ആകർഷണം നാരദന്റെ കാരുണ്യം മൂലാണ്. പ്രഹ്ലാദൻ അമ്മയുടെ ഗർഭത്തിലിരിക്കുമ്പോൾ ഭക്തി സേവനത്തിന്റെ ശാസ്ത്രം അവർക്ക് സ്നേഹപൂർവ്വം ഉപദേശിച്ചു കൊടുത്തത് നാരദനാണ്. അതേപോലെ തന്നെ അപ്പൊ ഞാൻ പറഞ്ഞില്ല, അതിന്റെ പിറകിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ ഉണ്ടാവും, നമുക്ക് അറിയാൻ പാടില്ലാത്തതായിരിക്കും. ചില വ്യക്തികൾക്ക് ഇങ്ങനെ ഭഗവാനില് പെട്ടെന്ന് ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഭക്തി വരാൻ കാരണം അതിന്റെ പിറകിൽ ഓരോന്നിന്റെയും കാരണങ്ങൾ ഉണ്ടാവും. അപ്പൊ എന്താ പറയുന്നത്, ഇതിൽ പ്രഹ്ലാദ് മഹാരാജാവിന്റെ കഥ പറയുമ്പോൾ എന്താണ്, ഇതിന് നാരദൻ ഒരു കാരണമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ നാരദൻ എന്താണ്, പ്രഹ്ലാദൻ അമ്മയുടെ ഗർഭത്തിലിരിക്കുമ്പോൾ ഭക്തി സേവനത്തിന്റെ ശാസ്ത്രം അവർക്ക് സ്നേഹപൂർവ്വം ഉപദേശിച്ചു കൊടുത്തത് നാരദനാണ്. അപ്പൊ ഗർഭാവസ്ഥയിൽ ഇരിക്കുമ്പോൾ തന്നെ ആ കുട്ടിക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത് ആരാണ്, നാരദ മഹർഷിയാണ്. അപ്പൊ ഗർഭശിശുവിൽ നിന്ന് ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാക്കാമെന്ന് നാരദൻ ആഗ്രഹിക്കുകയും ചെയ്തു. ഭഗവാന്റെ ആധികാരിക ഭക്തനായ നാരദൻ ശുഭം ആശംസിച്ചതിന്റെ ഫലമായി പ്രഹ്ലാദൻ മേലക്കിടയിലുള്ള ഉത്തമ ഭക്തനായി തീർന്നു. ഇതിനാണ് സ്വാഭാവികമായ ആകർഷണം എന്ന് പറയുന്നത്. ഭഗവാന്റെയോ ഭക്തോത്തമ സമമായ നാരദന്റെയോ സവിശേഷ കാരുണ്യമൂലമാണ് ഇത് ഉണ്ടായത്. അപ്പൊ ഇതിൽ ഇത്രയേ പറയുന്നുള്ളൂ. കാരണം ചില സമയത്ത് ചിലവർക്ക് ഭഗവാന്റെ കാരുണ്യം മൂലം അവർക്ക് ഈ നിയമങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും അതെന്തായിരിക്കും സംഭവിക്കുക, അത് അവരിൽ ഉണ്ടാവും. അതിനൊരു ഉദാഹരണം പറയുന്നത് ഒന്ന് പ്രഹ്ലാദ് മഹാരാജാവിന്റെയാണ്. അപ്പൊ അതിന്റെ പിറകിൽ പല കാര്യങ്ങൾ ഉണ്ടാവാം. അപ്പൊ അതിന്റെ ഒരു കാര്യമാണ് പറഞ്ഞത്, പ്രഹ്ലാദ് മഹാരാജ് അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോൾ നാരദ മഹർഷി എന്താ ചെയ്തത്, പല ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അതോടുകൂടി ആ കുട്ടി അതില് നാരദ മഹർഷി ഓട്ടോമാറ്റിക്കായിട്ട് പ്രഹ്ലാദ് മഹാരാജാവ് ഭഗവാനിലോട്ട് നല്ലൊരു ഭക്തനായിട്ട് മാറുകയുമാണ് ചെയ്തത്. അപ്പൊ അതിന് പിന്നെ എന്താണ്, സ്വാഭാവികമായ ആകർഷണമാണ് പിന്നെ വരുന്നത് ആ വ്യക്തിക്ക്. കാരണം ഭഗവാന്റെ കാര്യങ്ങൾ അത്ര അറിഞ്ഞു കഴിഞ്ഞു. സ്കന്ദപുരാത്തിൽ പർവൻ
എന്ന മുനി നാരദനോട് പറയുന്നു, പ്രിയപ്പെട്ട നാരദ, അങ്ങയുടെ ആശംസ ഒന്നുകൊണ്ട് മാത്രം അധികൃത വർഗത്തിൽ ജനിച്ച വേടം പോലും മഹാനായെന്ന് മാത്രമല്ല ഉന്നത ശ്രേണിയിലുള്ള കൃഷ്ണ ഭക്തനായി തീർന്നു. പുണ്യാത്മാക്ക് വെച്ച് അത്രയും വലിയ മഹാനും ഗംഭീരനുമാണ് അങ്ങ്. അപ്പൊ എന്ന് പറയും, ഒരു ഭക്തനിൽ കൂടി എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ആത്മീയമായിട്ടുള്ള ഉയർച്ച നേടാൻ കഴിയും എന്ന് ഈ സ്കന്ദപുരാണത്തിൽ പറയുന്ന കഥയാണ്. അപ്പൊ അതിൽ നമുക്കറിയാം വാൽമീകിയുടെ കഥ അല്ലെ. അപ്പൊ അവിടെ സംഭവിക്കുന്ന എന്താണ്, അപ്പൊ അത് പറഞ്ഞു കൊടുക്കാനുള്ള അത്രയും പവർഫുൾ ഉള്ള വ്യക്തികൾക്ക് മാത്രമേ എത്രയും ദുഷിച്ച പാപകർമ്മങ്ങൾ മാറ്റാനുള്ള കഴിവുണ്ടാവുള്ളൂ, ഭഗവാന്റെ ഭക്തന്മാർക്ക് അല്ലെ. അപ്പൊ ഇവിടെയും ഇതുപോലെ തന്നെയാണ് അവർ ചെയ്തത്. കാരണം അതോടുകൂടി പിന്നെ എന്താണ് നമുക്കറിയാം, വാൽമീകിക്ക് എന്താ സംഭവിക്കുന്നത്, വേറെ ഒന്നുമില്ല, ഭഗവാന്റെ ചിന്തകൾ മാത്രമായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അത്രയും കാലം വല്ലതും ചെയ്തിട്ടുണ്ടായിരുന്നു? ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നു, കാട്ടാളനായിരുന്നു അല്ലെ. അപ്പൊ അത് കാട് ഭരിച്ച് നടന്നിരുന്ന വ്യക്തിയായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോഴോ ഒരു ഭക്തനെ കണ്ടുമുട്ടിയോടുകൂടി ഒരു ഭക്തന്റെ കാരുണ്യം കൊണ്ട് ആ വ്യക്തിക്ക് വീണ്ടും എന്താണ് ഭഗവാനിൽ അതിയായിട്ടുള്ള ഒരു ആകർഷണം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു ഭക്തന്റെ കാരുണ്യം അല്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മൾ ഏത് ലെവലിലാണെങ്കിൽ കൂടിയും നമുക്ക് ഉയർച്ച ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അതിന്റെ പിറകിൽ പല പല കാരണങ്ങൾ ഉണ്ടാവാം, കാരണങ്ങൾ ഇല്ലാതെ ഇരിക്കാം, രണ്ടും ഉണ്ടാവാം. ഹരേ കൃഷ്ണ. ഇത് ചെറിയൊരു അധ്യായമാണ്. നമുക്ക് ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ കേൾക്കാം. ഹരേ കൃഷ്ണ. ആൻസർ ഇട്ടിട്ടുണ്ട്. വായിച്ചോളാരോ? ഇതിന് മുന്നത്തെയും ഇതെല്ലാം മുന്നത്തെ എടുത്തിട്ടില്ലേ? 16 15 16 17 മൂന്നെണ്ണം പറയാം. അപ്പൊ 15 തൊട്ട് ഇപ്പൊ 17 തുടങ്ങാം, എന്നിട്ട് നമുക്ക് തിരിച്ചു റിട്ടേൺ പോവാം. 17 പറഞ്ഞോളൂ. ക്രമീകൃതമായ ഭക്തസേവനം നടത്തുന്നതിലൂടെ ഒരാൾക്ക് എന്ത് സംഭവിക്കും? ക്രമീകൃതമായ ഭക്തിയുത സേവനം നടത്തുന്നതിലൂടെ ഒരാൾ ഭൗതിക തത്വരജ തമസ് രീതിയായ അതീന്ദ്രിയ ഘട്ടത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. ഓക്കെ, അതീന്ദ്രിയമായ ഘട്ടത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. സത്വ രജസ് തമസ്ക്ക് അതീതമായ അതീന്ദ്രിയ ഘട്ടത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. ഓക്കെ, അടുത്തത്. ആ സമയം അവസരത്തിൽ അയാളുടെ ഹൃദയം സൂര്യകോടി പ്രഭമായിരിക്കും. അതായത് സൗണ്ട് കുറച്ച് കട്ടാവുന്നുണ്ടോ? നീ വീഡിയോ ഓഫ് ചെയ്തോ, സിഗ്നൽ ക്ലിയർ ആവുന്നില്ല. പറഞ്ഞോളൂ. ഭക്തൻ സൂര്യന് തുല്യം പ്രവർത്തീകരിക്കപ്പെടുമ്പോൾ അയാളുടെ ഹൃദയത്തിൽ നിന്നും ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ പ്രസരണം ഉണ്ടാകും. അപ്പോൾ മാത്രമാണ് കൃഷ്ണോന്മുഖമായ ആസക്തി പരിപൂർണമാകുന്നത്. അപേക്ഷ കൂടാതെ തന്നെ ഭക്തൻ ഹർഷോന്മത്ത പ്രേമത്തോടെ ഭഗവാനെ സേവിക്കാൻ ഉത്സുകനായി തീരുന്നു. മാതാജിയുടെ സൗണ്ട് ഇപ്പോഴും ക്ലിയർ ആവണില്ലല്ലോ. ക്ലിയർ ആവുന്നുണ്ട് അല്ലെങ്കിൽ എന്റെ പ്രോബ്ലം ആണോ? നെറ്റിന്റെ ആയിരിക്കും. വേറെ ആരെങ്കിലും വായിക്കൊന്ന്? ക്വസ്റ്റ്യനെ കണ്ടിട്ടില്ല വായിക്കാൻ. ക്വസ്റ്റ്യൻ ഇട്ടിട്ടല്ലേ ഗ്രൂപ്പില്? കാണും, ഞാൻ കണ്ടില്ല. ജസ്റ്റ് കണ്ടു ക്ലാസ് തുടങ്ങും മുന്നേ, പക്ഷെ എഴുതിയെടുക്കാൻ പറ്റിയില്ല. ഓക്കെ, 3 ഇതിട്ടിട്ടില്ലേ? ശരി, അന്ന് വായിക്കും. മാതാജി തന്നെ വായിക്കും. ഭക്തിസേവനത്തിന്റെ കീഴിലുള്ള 2 വിഭാഗങ്ങൾ ഏതെല്ലാം? സൗണ്ട് ഓർക്കനെ പറയും മാതാജി, അല്ലെങ്കിൽ കേൾക്കില്ല. ഭക്തിസേവനത്തിന്റെ കീഴിലുള്ള 2 വിഭാഗങ്ങൾ. ഭക്തിസേവനത്തിന് കീഴിലുള്ള 2 വിഭാഗങ്ങൾ ഏതൊക്കെയാ? പ്രവർത്തനപരവും കാര്യക്ഷമവും. പ്രവർത്തനപരം കാര്യക്ഷമം. ഓക്കെ, അടുത്ത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ഭാഗവതം 1-ാം സ്കന്ധത്തിൽ നാരദൻ പറയുന്നത് എന്ത്? എന്താ? ഭാഗവതം 1-ാം സ്കന്ധം 5:28 നാരദൻ പറയുന്നത് എന്താണ്? ആദ്യം വർഷകാലത്ത് മഹർഷിമാരുമായുള്ള സമ്പർക്കത്തിൽ എന്റെ ദിവസങ്ങൾ കടന്നുപോയി. എന്നും രാവിലെ അവർ പാടുന്നതും ഹരികൃഷ്ണ മന്ത്രം ജപിക്കുന്നതും ഞാൻ കേട്ടിരുന്നു.
അങ്ങനെ എന്റെ ഹൃദയം പവിത്രീകരിക്കപ്പെട്ടു. തികഞ്ഞ ശ്രദ്ധയോടെ അവ കേട്ടു തുടങ്ങിയപ്പോൾ ഭൗതികമായ അജ്ഞതയുടെയും കാമവികാരത്തിന്റെയും സ്വാധീനം അപ്രത്യക്ഷമായി. അതിന്റെ ഫലമായി ഭഗവാന് ഭക്തിയുത സേവനം നടത്തുന്നതിൽ എന്റെ മനസ്സ് കുറയ്ക്കുകയും ചെയ്തു. ഓക്കെ, ഉത്തരം പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് നമ്മൾ ഷോർട്ട് ചെയ്ത് പറയാം. ഓക്കെ, ശരി. അടുത്തത് കഴിഞ്ഞതിൽ 3 ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളൂ. 3 ക്വസ്റ്റ്യൻ ഉള്ളു അല്ലേ? കഴിഞ്ഞ 16. രാഗാനുഗ ഭക്തന്മാർ എന്നാൽ ആരാണ്? രാഗാനുഗ ഭക്തന്മാർ 16 അല്ലേ പറഞ്ഞത്? 16. ഭഗവാന്റെ നിത്യഭക്തരായ വൃഷ്ണികളുടെയും വൃന്ദാവനവാസികളുടെയും കാലടികളെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരെ രാഗാനുഭക്തന്മാർ എന്ന് പറയുന്നു. ആരെ കാലടിപ്പാടുകളാണ്? ഭഗവാന്റെ നിത്യഭക്തരായ വൃഷ്ണികളുടെയും വൃന്ദാവനവാസികളുടെയും. ഓക്കെ, വൃന്ദാവനവാസികളുടെയും വൃഷ്ണികളുടെയും കാലടിപ്പാട്ടുകൾ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവർ രാഗാനു ഭക്തന്മാരെന്ന് പറയും. ഓക്കെ, അടുത്തത് അനർത്ഥ നിവർത്തി എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളുടെയും തിരോധാനം. എല്ലാവിധ ഭൗതിക മാലിന്യങ്ങളുടെ തിരോധാനം അല്ലെ? ഓക്കെ, അടുത്തത് സിദ്ധപ്രണാളി എന്ന പ്രക്രിയ വിശദമാക്കുക. ആധികാരിത്വമില്ലാത്തവരും ഭക്തിയുത സേവനത്തിന് തനതായ മാർഗം സ്വീകരിച്ചിട്ടുള്ളവരുമായ ഒരു വിഭാഗം പിന്തുടരുന്ന പദ്ധതിയാണ് സിദ്ധപ്രണാളി എന്ന പ്രക്രിയ. അതെ, അതായത് ഒരു അധികാരി ഉണ്ടാവില്ല, അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യുക, അവര് തന്നെ അവരെ ഭക്തിയുടെ കാര്യങ്ങളൊക്കെ അവര് തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കുക അല്ലെ? ആ കൂട്ടുകാരാണ് സിദ്ധപ്രണാളി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ദണ്ഡകാരുണ്യ വനപ്രദേശത്തിന്റെ പ്രത്യേകത എന്താണ്? 14 വർഷത്തെ കാനനവാസം പിതാവ് വിധിച്ചതനുസരിച്ച് ശ്രീരാമൻ വസിച്ചിരുന്ന വനപ്രദേശത്തിന്റെ പേരാണ് ദണ്ഡകാരണ്യം. ദണ്ഡകാരുണ്യം അല്ലെ? പിന്നെ ശരി, അത്ര മതി. പിന്നെ അതില് വേറെ കഥ വരുന്നുണ്ട്, അത് അടുത്ത ചോദ്യം ഉണ്ട്. അപ്പൊ എന്റെ വ്രജഭൂമിയിൽ കൃഷ്ണന്റെ ഏറ്റവും ഉറ്റ സുഹൃത്ത് ആരാണ്? സുബലൻ. ഓക്കെ, സുബലതൻ. ഓക്കെ, പിന്നെ അടുത്തത് പുഷ്ടിമാർഗം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? പുഷ്ടിമാർഗം ആത്മപ്രചോദിതമായ കൃഷ്ണപ്രേമം കൃഷ്ണന്റെയോ ഏതെങ്കിലും കൃഷ്ണഭക്തന്റെയോ സവിശേഷ കാരുണ്യം ഉണ്ടായാൽ മാത്രമേ വികസിക്കുകയുള്ളൂ. ഭക്തിയുത സേവനത്തിന്റെ ഈ പ്രക്രിയയ്ക്ക് പുഷ്ടിമാർഗം എന്ന് പറയും. കാരണം ഒരു ഇത് വേണം, എപ്പോഴും കാരുണ്യം വേണം അല്ലെ? ഭക്തി നമുക്കിങ്ങനെ ഉണ്ടായി കഴിഞ്ഞാല് ഒരു കാരുണ്യം കൂടെ കിട്ടുമ്പോഴോ നമുക്കത് പൂർണ്ണമായിട്ട് ഉയർച്ചയിലേക്ക് എത്തുള്ളൂ എന്നാ പറയുന്നത്. ഓക്കെ, പുഷ്ടിമാർ ഭഗവാൻ സ്വത്വപിതാവെന്ന അപേക്ഷണ ചിന്തിക്കുകയും ആരാധിക്കുകയും ഈ സമാധി പ്രേമം കൃഷ്ണന്റെ ഏതെങ്കിലും കൃഷ്ണഭക്തന്റെ സവിശേഷ കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ വികസിക്കുകയുള്ളൂ. അപ്പൊ നമ്മള് നമുക്ക് ചെയ്യണം. അതായത് സ്വാത്മ പ്രചോദിതമായ കൃഷ്ണപ്രേമം അത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിൽ നിന്ന് കറക്റ്റ് ആയിട്ട് വരണമെങ്കിൽ അതെന്ത് വേണം? ഭഗവാന്റെ വിശ്വസ്തനായ സേവകരിക്ക് എന്നുള്ള ഒരു കാരുണ്യം നമുക്ക് വേണം, അല്ലാണ്ട് നമുക്ക് ഉയരാൻ കഴിയില്ല, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അടുത്തത് 15. രാഗാനുരാഗം എന്നാൽ എന്താണ്? വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുക്കളിലാണ് സ്വാത്മചോദിതമായ ഭക്തിയുത സേവനത്തിന് ഉത്തമോദാഹരണങ്ങൾ കാണപ്പെടുന്നത്. അവർക്ക് കൃഷ്ണനുമായുള്ള ഈ ബന്ധത്തിന് രാഗാനുഗം എന്ന പേർ പറയും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതായത് വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുക്കളാണ്. സ്വചോദിതമായ ഭക്തി സേവനത്തിന് ഉത്തമ ഉദാഹരണങ്ങളൊക്കെയാണ്. അവർക്ക് കൃഷ്ണനോടുള്ള ബന്ധത്തെ രാഗാനുഗം എന്ന് പറയും. ലാസ്റ്റ് പൊസിഷൻ അല്ലെ ഭക്തിയിൽ വരുമ്പോ രാഗാനുഗം എന്ന് പറയുന്നത്.
അതിന് ഉദാഹരണമാണ് വൃന്ദാവനത്തിലെ സുഹൃത്തുക്കള്. ഓക്കെ, അടുത്തത് രാഗാനുഭക്തിയെ രണ്ടായി വിഭജിച്ചിരിക്കുന്നത് എങ്ങനെ? ഒന്ന് ഭോഗപരമായ ആകർഷണവും മറ്റേത് ബന്ധുത. എന്തൊക്കെയാണ്? ഭോഗപരമായ ആകർഷണം, ബന്ധുത. ബന്ധുത. ഒന്ന് ഭോഗപരമായ ഒന്ന് ആകർഷണവും പിന്നൊന്ന് ബന്ധുത. ഓക്കെ, അടുത്തത് ഭാഗവതം 7:1-30 നാരദ മഹർഷി യുധിഷ്ഠിരനോട് പറയുന്നത് എന്താണ്? ആദ്യം ഐന്ദ്രിയമായ സുഖഭോഗാകാംക്ഷ, ഭഗവാനോടുള്ള അസൂയ, ഭഗവാനിലുള്ള ഭയം, അദ്ദേഹവുമായി ബന്ധപ്പെടാനുള്ള അഭിലാഷം എന്നീ കാരണങ്ങളാൽ ഭഗവാനിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാർ അനേകമുണ്ട്. ഈ ആകർഷണങ്ങളെല്ലാം എല്ലാതരം ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് വിമുക്തനായി ആരാധകനിൽ ക്രമേണ ആത്മീയ സ്നേഹം വികസിച്ച് ശുദ്ധഭക്തൻ ആത്യന്തികമായി ജീവിത ലക്ഷ്യം കൈവരിക്കുന്നു. ആദ്യത്തെ കേസാണ് പറഞ്ഞത് അല്ലെ. നമ്മൾ ഭഗവാനിലേക്ക് ആകർഷകരാകുമ്പോ ഫസ്റ്റ് നമുക്ക് എന്താ പറയുന്നത്, നമുക്കിപ്പോ തന്നെ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ പോവാ എന്നുള്ള ചിന്താഗതിയിലൊന്നും ആയിരിക്കില്ല. സാധാരണ നമ്മള് ചിന്താഗതി തന്നെയാണ് പറഞ്ഞത്. ഏത് നാരദമുനി വിഷ്ണുവോട് പറഞ്ഞു കൊടുക്കണം. ഐന്ദ്രിയമായ സുഖകാംക്ഷ അതുണ്ടാവാം, പിന്നെ ഭഗവാനോട് അസൂയ, ഭഗവാനുള്ള ഭയം, അദ്ദേഹവുമായി ബന്ധപ്പെടാൻ അഭിലാഷം എന്നീ കാരണങ്ങൾ ഭഗവാനിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാർ അനേകമുണ്ട്. പിന്നെ പതുക്കാണ് അത്. നമുക്ക് ധ്രുവ മഹാരാജ് അങ്ങനത്തെ എല്ലാ കഥകളൊക്കെ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ വന്ന് പതുക്കെ അത് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്ത് അറിയാണ്ട് നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ വിട്ടുപോകും നമ്മൾക്കാണ്. ഓക്കെ, അടുത്തത് ഭഗവാനോടുള്ള ആകർഷണത്തിന് വിവിധ ഉദാഹരണങ്ങൾ. ഗോപികമാരുടെ പ്രേമം, പിന്നെ കംസന്റെ ഭയം കൊണ്ടുള്ളത്, ശിശുപാലന് അസൂയ. അതായത് ആകർഷണം എന്ന് പറയുമ്പോൾ പല രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. മെയിൻ ആയിട്ട് ഗോപികന്മാരാണ് പറയേണ്ടത്. അത്രയും പറഞ്ഞാൽ മതി. ആകർഷിക്കാന്ന് പറയും. മറ്റേന്ന് പറയുമ്പോൾ ആകർഷണം നമുക്ക് പറയാൻ പറ്റില്ല. അത് ഭയമല്ല. അവരൊറ്റ ആൻസർ ഉള്ളതില് ഗോപികന്മാരുടെ പ്രേമം. ഓക്കെ, അടുത്തത് വിവിധ ഉദാഹരണങ്ങൾ. അത് മാത്രം പറഞ്ഞാൽ മതി. ഗോപികമാർ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആകർഷണത്തിന്റെ വിവിധ രൂപങ്ങൾ എന്ന് പറയുമ്പോള് ആകർഷണം എന്ന് പറയുമ്പോ ഭഗവാനോട് ഭയം എങ്ങനെ ആകർഷണം വരാം? എനിക്ക് ക്ലിയർ ആയില്ലത്. അതങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ. അത് വേറെ രീതിയിൽ ചോദിക്കാം നമുക്ക് എന്നല്ലാതെ ഭഗവാനോട് തന്നെ ആകർഷിക്കണം. ഭഗവാനോട് അസൂയ വരുമ്പോ അതിന് രണ്ട് വീടുണ്ടല്ലേ. ശിശുപാലൻ കൃഷ്ണന്റെ അസൂയായിരുന്നു, കംസന് ഭയമായിരുന്നു. ഭയം കൊണ്ടാണ്. അപ്പൊ കംസന് ഭയമായിരുന്നു, കൃഷ്ണന് അസൂയായിരുന്നു, ഗോപിമാർക്ക് പ്രേമമായിരുന്നു. മൂന്ന് കാര്യമാണ് അല്ലേ? ഓക്കെ, അടുത്തത് നിർവ്യക്തിഗതവാദികളുടെയും വ്യക്തിഗതവാദികളുടെയും നേട്ടങ്ങൾ എന്തെല്ലാം? നിർവ്യക്തിവാദികളും വ്യക്തിഗതവാദികളും തമ്മിലുള്ള വ്യത്യാസം. നിർവ്യക്തിക ബ്രഹ്മം വരെ പ്രവേശനം ലഭിക്കുമ്പോൾ പ്രാപിച്ചപ്പോൾ മാത്രം നിർവ്യക്തികവാദികൾ ഒരർത്ഥത്തിൽ ദൈവവിരോധികൾ തന്നെയാണ്. കാരണം ഭഗവാന്റെ ബദ്ധശത്രുക്കൾക്കും നിർവ്യക്തികവാദികൾക്കും ബ്രഹ്മജ്യോതിയുടെ നിർവ്യക്തിക ദീപ്തി വരെയെ പ്രാപിക്കാനാകും. അത്രേ ഉള്ളൂ. വളരെ സിമ്പിൾ ആണ്. കാരണം എന്താ വെച്ചാൽ നിർവ്യക്തിവാദികൾക്ക് ലിമിറ്റഡ് ആണ്. അവർ അതായത് നിർവ്യക്തിവാദികൾ മാക്സിമം ഭഗവാന്റെ ബ്രഹ്മജ്യോതി വരെ എത്തുള്ളൂ. പക്ഷെ അത് ആർക്കും വരെ കിട്ടാം. ഭഗവാന്റെ ശത്രുതയിൽ കഴിഞ്ഞ വ്യക്തികൾക്കടക്കം അതും ലഭിക്കുക. അപ്പൊ വളരെ താഴെയാണ് ഏത് ഭക്തിയുടെ ലെവലിൽ ചിന്തിക്കുമ്പോൾ വളരെ താഴെയാണ് ഈ നിർവ്യക്തിവാദികൾക്ക് ലഭിക്കുന്ന അവസ്ഥ എന്നാണ് പറഞ്ഞത്. കാമാഭിലാഷം, അതീന്ദ്രിയ അഭിലാഷം എന്താണ്? നിർവ്യക്തിവാദികളും ദൈവവിരോധികളും ഈശ്വരനിലേക്ക് ആകർഷിക്കപ്പെടുന്നത് കൊണ്ട് അവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നു. ദൈവവിരോധികൾ എന്ന് പറയുമ്പോൾ അത് ഭഗവാന്റെ ശത്രുക്കൾ, ഭഗവാനാൽ വധിക്കപ്പെട്ടിട്ടുള്ള
വ്യക്തികൾ. അത് ചിന്തിക്കണം. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അടുത്തത് കാമാഭിലാഷം അതീന്ദ്രിയ അഭിലാഷം എന്താണ്? ഒരാളിന്റെ വ്യക്തിപരമായ ഇന്ദ്രിയ സംതൃപ്തനത്തെയാണ് കാമാഭിലാഷം എന്ന് പറയുന്നത്. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ ഐന്ദ്രിയമായിട്ടുള്ളത് അഭിലാഷം, ആഗ്രഹം. ഒന്നും ഭൗതികമായിട്ടുള്ളതും പിന്നെതാ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നത് അതീന്ദ്രിയാഭിലാഷം. അപ്പൊ രണ്ട് അഭിലാഷം, ഒന്ന് വ്യക്തിപരമായ അഭിലാഷം, ഒന്ന് സംതൃപ്തിക്ക് വ്യക്തിപരമായിട്ടുള്ള അഭിലാഷം, ഒന്ന് ഭഗവാന്റെ അഭിലാഷം, ഒന്ന് നമ്മുടെ അഭിലാഷവും. തീർന്നു പ്രഭുജി, എത്രയോ ക്വസ്റ്റ്യനേ ഉള്ളൂ. കഴിഞ്ഞല്ലേ അല്ലേ? ഹരേ കൃഷ്ണ. ശരി, അപ്പൊ നമുക്ക് നിർത്താൻ വേറെ എന്തെങ്കിലും ഉണ്ട്? അപ്പൊ ഇന്ന് നിർത്തണം. ഇനിയിപ്പോ 2 ദിവസം ഉള്ളൂ. 17 കഴിഞ്ഞില്ലേ? 17 അല്ല, ഇനി 18, 19. അപ്പൊ ഇതില് 18, 19 കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഇതുപോലെ തന്നെ റിവിഷൻ ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യത്തെ ചെയ്ത പോലെ തന്നെ. എന്നിട്ട് എന്നാ എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എക്സാം പ്ലാൻ ചെയ്യാം. അപ്പൊ ഇതില് കുറച്ച് ഒരു 3-4 പേര് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അവർക്ക് ഈശാവാസി ഉപനിഷത്ത് എടുത്തിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അവർക്ക് വേറൊരു ടൈം ആയിരിക്കാം. പക്ഷെ അത് പറയാ, അല്ലെങ്കിൽ കാരണം ഇനിയിപ്പോ കാലത്തെ ക്ലാസ് എങ്ങനെ എനിക്കറിയില്ല. കാരണം എത്ര പേരുണ്ട് ഈശാവാസി ഉപനിഷത്ത് പഠിക്കാത്തവർ ഇതില്? ഞങ്ങളുടെ കഴിഞ്ഞിട്ടില്ല, ഞങ്ങളുടെ ബാച്ചിന്റെ കഴിഞ്ഞിട്ടില്ല. സ്വപ്ന നായർ മാതാജി, പിന്നെ ആരാ? പിന്നെ എല്ലാവരും കഴിഞ്ഞാണല്ലേ? ഇല്ലില്ല, പ്രശാന്ത് മാതാജി മാതാജിയുടെ ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. എത്ര പേരുണ്ട് ഏകദേശം? അപ്പൊ ഒരു 3 പേരോ 4 പേരല്ലേ ഉണ്ടാവുള്ളൂ? 2-3 പേരുണ്ടാവുള്ളൂ അല്ലേ? അപ്പൊ നമ്മള് അത് വേറെ ബാച്ചിലേക്ക് മെർജ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. അത് നോക്കി അത് പറയാട്ടോ. ഹരേഷ്ണ. ഓക്കെ. വാഞ്ചകൽപരൂപേച്ച കൃപാസന്ധ്യാപേച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നമഃ അനന്തകോടി വൈഷ്ണവ ഭക്തപ്രിയ സ്വാദിക്കിരി ഗുരുദേവ. ഹരേഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേഷ്ണ. ഹരേഷ്ണ. ഹരേഷ്ണ.